ഹായ് ഫ്രണ്ട്സ്, സിദ്ധു വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെയാണ് ഉള്ളത് കേട്ടോ, പുറത്തൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇന്ന് വീട്ടിൽ തന്നെ ചെറിയൊരു ഹൗസ് വാമിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനലായിട്ടുള്ള സിദ്ധു വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെൽ ബട്ടണും അമർത്തുക. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇല്ല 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 ചോദിക്കണ്ടേ. സംഭവം ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, അടിപൊളിയായില്ലേ. നോക്കട്ടെ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. വാവ്, എനിക്കുള്ളതാണ്. ആ, ഇതിങ്ങനെ പറയാലേ. ഇതുപോലെ ഉണ്ടാക്കി തരാൻ ഒരു 10,000 രൂപ അല്ലേ? ഇങ്ങനെ ഉണ്ടാക്കി തരാനായിട്ട് നമുക്ക് 10,000 രൂപ. അതായത് ഈ ഫ്രെയിം നിങ്ങൾ കൊണ്ടുവരണം. ഫ്രെയിം കൊണ്ടുവന്നാൽ നമ്മൾ ഇങ്ങനെ ആക്കി തരാട്ടാ. ബാ, എങ്ങനെയുണ്ട് മാ? അത് നമുക്ക് നാടാണ് ക്യാമറന്റെ മുന്നിൽ വരുമ്പോ. ഞാൻ വല്ല അബേർഡ്സിനെ കൊണ്ടുവന്നിട്ടല്ലേ. എനിക്ക് മനസ്സിലായി, ഇത് നനക്കുമ്പോ അതും നനക്കണം. അവിടെ കുറേ ചെടി ഉണ്ടായിരുന്നു കേട്ടോ, ഒക്കെ പോയി, കുറേ പോയതാ. അടക്ക അതാ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നു. മണി പ്ലാന്റ് നല്ലോണം പൈസ ഉണ്ടായതുകൊണ്ട് കുടുംബം സാമ്പത്തികമായിട്ട് മുന്നോട്ട് വരട്ടെ. ഞങ്ങൾ ഇതിലാണ് കഴിച്ചിലാണ്. അവിടെ പൈസ അട്ടിച്ച് സ്ഥലമല്ല. അത്ര മതി, കുറച്ച് പൈസ മതി. ഇവിടെ വന്നാ, ഇവിടെ വാ, ഇങ്ങോട്ട് പാടി. ക്യാമറ കാണിച്ച് പെൺകുട്ടികളെ ഇപ്പോഴത്തെ കാലത്തൊന്നും വരില്ല കേട്ടോ. ഇപ്പത്തെ കാലത്തേ വരുള്ളൂ, പണ്ടൊന്നും ക്യാമറ കണ്ടാൽ ഇപ്പൊ ആയാലേനി. അത് നിങ്ങളായോണ്ടാ പറഞ്ഞത്, നിങ്ങൾ വിളിച്ചാൽ വരൂലെന്നാ പറഞ്ഞത്. ഇതിപ്പോ ലവേഴ്സിന്റെ കൂടല്ല, അതൊരു കാടായിന്. അതൊക്കെ ആവശ്യമില്ല കേട്ടോ, അറിയാതെക്കാനോ. എന്തോ ഒരു പാമ്പുണ്ടായിന്, അത് പച്ചിലപ്പാമ്പ്. അവിടെ വന്നാല് പിന്നെ സെറ്റാവൂലേ. ഇതിൽ എൻ്റെ ഒരു പിന്നെ കൈ ഇല്ലട്ടാ, ഇത് ഫുള്ളിൻ്റെതാ. ഓൾക്ക് എന്തേലും പണി എടുക്കണം എന്നുള്ളതുകൊണ്ട് ഇത്തിരി മണ്ണ് നിറഞ്ഞ് നിൽക്കുന്ന ഇതിക്ക് മണ്ണുണ്ടോയില്ല കേട്ടോ. ഫുള്ള് മണ്ണ് നിറഞ്ഞ് നിൽക്കാണ്. ക്രെഡിറ്റ് ഒക്കെ കിട്ടാൻ വേണ്ടി ഏതായാലും വാരാനേ പറ്റൂ. വാന്നാ, ഞാൻ അതിനെ കൊണ്ടുപോയിടുക. പഴയ വീട് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ലവ് ബേർഡ്സിന്റെ പഴയ കൂട് കാണിച്ചു തരാം. അതൊക്കെ ഇടാ, അത് ഞാൻ ഉണ്ടാക്കിയല്ലേ, അതിന്റെ വാതിൽ എനിക്കറിയാം. ശരി, എന്നാ വാ, അതിനെ കൊണ്ടുവരാ. ആയില്ല, ഈ ചെടി ഒന്ന് കളർ എത്തിക്കണം. കളർ വെള്ളോ? ഫീലു എന്താ പണി? ഫീലു ഇപ്പൊ വിളിച്ചാൽ തന്നെ കേൾക്കില്ല. ഞാൻ പോവാ.
ഫിലു വാ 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 നീക്ക് നീക്ക് ബിജിൻ്റെ വാ വാ പോവാ പോവാ വാ ഇതൊക്കെ എവിടെ നിന്നേക്കാ ഇവിടെ വാ റെഡി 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 ഉദ്ഘാടനമായാലും നമുക്ക് മിനറൽ വാട്ടർ മിനറൽ വാട്ടർ അല്ലേ ഓളോട് വെള്ളം പറഞ്ഞു ഒക്കെ പഠിച്ചോട്ടെ വെള്ളം പാടില്ലായിരിക്കും. എടുത്തു നോക്കിയാ ചെയ്യിപ്പിച്ചു നോക്കിയാ കുടിക്കാനേക്കാരോ ഫിലു അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഫിലു ഫിലു അതിനെടുക്ക് കയ്യിലെടുക്ക് ഫിലു ആക്കിയാ ഫിലു ആക്കിയാ ആക്കി ഇങ്ങോട്ടേക്ക് കാട്ടി ഞാൻ കാണിച്ചത് ഓള് പാരനെ ഞാൻ കാണിച്ചത് എടുക്ക് അതൊരു അത് കുട്ടി കുടിക്കണ് കുടിക്കലടി ഫിലു വെള്ളം പറഞ്ഞെടുത്ത ഇങ്ങനെ പറഞ്ഞോ എന്തിനാ പറഞ്ഞേ ഇതെന്തിനാ പറഞ്ഞേ ഫിലു പറഞ്ഞോട് ഫിലു എന്താ പേര് ഫിലുവിന്റെ പേരെന്താ കഴിഞ്ഞ് ഏലൊക്കെ നനക്കിച്ചെടുക്കാ സെറ്റായില്ലേ പോവാ കൊണ്ടുവരാ പഴയ വീട്ടിൽ പോവാ പോരി അല്ല ഇത് അത്രയും വലിയ പാത്രം അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ചെറുതാക്കടി എങ്ങനെ ചെറുതാക്കൂ അത് വേറെ പാത്രത്തിൽ ഇട്ട് കൊടുത്താ പോരെ ആ അത് പറ്റും ബുദ്ധി ഉണ്ട് ഇതേലിട്ട് നമ്മളെ പഴയ കൂട് കാണാൻ മാത്രം ഉണ്ട് കേട്ടോ ഈ കൂടെ ഇതും സിദ്ധുക്ക ഉണ്ടാക്കിയതായിരുന്നു അല്ലെങ്കിൽ ഇതിപ്പോ സിദ്ധുക്ക പറയും ഞാനൊരു കലാകാരൻ തന്നെയാണ് കലാകാരനോ അല്ല സ്വയം SP ഇനി ഏറ്റവും റിസ്ക് ഉള്ള പണിയാണ് നമ്മൾ എടുക്കാൻ പോണേ ഇതിന് പിടിക്കാൻ എന്റെ കൈക്ക് ഫിലു ഫിലു നിങ്ങളെങ്ങനെ ഇങ്ങോട്ട് പോരാ ഇതൊക്ക എങ്ങനെ ഇങ്ങോട്ട് പോരാ പണ്ടൊക്കെ കേറിയതാണ് ഇത് ഉണ്ടാക്കിയ സമയത്ത് ആ പണ്ട് പറഞ്ഞാല് പണ്ട് പറഞ്ഞാൽ 2 വർഷമായില്ലേ എടാ വാ അങ്ങനെയാണ് ഭയങ്കര സുഖമാണ് ഇത് കൈക്ക് വന്ന് ഇരുന്നാല് ആ നിങ്ങളെ കൈക്കെട്ട് വന്നിരിക്കണല്ലേ ഇങ്ങോട്ട് പോന്നാ എല്ലാവരും ആ ആ ആ ആ ആ ഇവിടെ വന്ന് കിട്ടാ ഞാൻ എന്തിനാ അവിടെ നിക്കണേ ഇവിടെ വന്നാ ഇവിടുന്ന് വീഡിയോ എടുത്ത് എടുക്കേണ്ടത് എല്ലാവരും ആയിട്ടുള്ള നമ്മളെ ഇനാഗ്രേ മറ്റേ ഹൗസ് വാമിങ് ഇങ്ങോട്ട് വാടാ വരി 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 നിങ്ങളെ ബ്ലംഗ്ലാവ് കൊണ്ടുപോയിക്കോ അട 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 കിട്ടിയോ ഞെക്കി കൊല്ലലിട്ടോ ഇതൊക്കെ ക്ഷീണിച്ചു ആരെങ്കിലും ഇവള് സാധാരണ നമ്മളെ കൈക്ക് വരുന്നുണ്ട് ക്യാമറ കണ്ടോണ്ട് ജാടയാണ് വാടാ കൊയങ്ങിട്ടോ ഇത് എവിടെ
വല്ലാത്ത ജാതി. നല്ലോണം അതിന്റെ ഉള്ളിൽ കയറി നോക്കി. അതിന്റെ ഉള്ളിൽ കേറാ, പക്ഷെ എന്താ അറിയോ, ആ ഇത് ആകെ പൂതലായിരുന്നു. അത് സാരി, അതുകൊണ്ടാ കേറാൻ പറഞ്ഞേ. ഇങ്ങോട്ട് വേണം ഞാൻ അടിയിലെത്താ. അടിയിലെ താറാവ് കൂടെ ഉണ്ട്, അതിലുണ്ടാവും ഞാൻ. അയ്യോ പറ്റിയ സ്ഥല താറ. ഇതില് കൊറേ ഉണ്ടായിനടാ, ഇതൊക്കെ പോയതാ. അതിനെ പേടിപ്പിച്ച്. ഫിലോ ഫിലോ എന്താ ഇവിടെ? വാ ഫിലോ വാ, അന്റെ പോരാ. ക്യാമറമാൻ കുയിൽ വീണു. സാധാരണ ഇന്നെന്താ പരിക്കിട്ട് ചാടാ, ക്യാമറ ഉള്ളതുണ്ടോ? ഇത് മുത്തുമണി ഇവിടെ വന്ന ഇതിനൊരു നെറ്റൊക്കെ. ഇത് നോക്ക്. ഐ സുന്ദരി കടിക്ക് കടിക്ക്. ഫീല് കരയണ കേട്ടോ, സിദ്ധുക്ക് കരയണ കേട്ടിട്ട്. ഫീല് കേട്ട് വാ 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 ഫീല് വാ. ഫിലു എന്തിനാ കരയണെന്ന് വെച്ചാല് ഫിലുവിന് നടക്കാൻ കഴിയുന്നില്ല. ഫിലുവിന്റെ ചെരുപ്പ് എവിടെ? ചെരുപ്പ് എവിടെ? ഇത് ഉമ്മി കാണിച്ചു തരേ, ഉമ്മി തത്തനെ കാണിച്ചു തരേ. ഓരോന്നിനെ പിടിച്ചു കൊണ്ടുകൊണ്ടിരിക്കുന്നു. ഫിലു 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 ഫിലു. ഇതിന്റെ വാതില് പൊളിഞ്ഞു വീണു. അതാണ് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞത്. ഇത് ചെറിയ ആകെ കേടന്നിട്ടുണ്ട്, അതാണ് കൂട് മാറ്റണം കേട്ടോ. വാ നമ്മള് ഫിലു ഫിലു ഓളെടുത്തേക്ക്, ഓളെടുക്കി, ഓളെ കൈ കൊടുക്കി. കൊണ്ട കൊണ്ട ബാ ബാന്ന് ഫിലു. ഇത് കൊടുക്കി, ഓളെ ഫേസ് കിട്ടില്ല. അതിന് ഇത് കടിച്ചിന് കാണില്ലേ, അതിന്റെ ഫേസ് കിട്ടാൻ കാത്തുന്നാല്. എടുക്കി ഫിലുവിന് എടുക്കി. അയ്യോ എന്നെ കൊത്തല്ലേ. അതെ അതെ അതെ, ആ കയറുകൊണ്ടൊന്ന് തടഞ്ഞിട്ട് തടിഞ്ഞായിട്ട് ബുഗൂലേ തടിഞ്ഞിട്ടാല്. സിദ്ദിക്കാ തടയണോ? എന്നാ പോവില്ലേ, ഞാൻ വേണ്ടേ? അടിയത്തേമല്ലോ എന്തൊക്കെ സെറ്റപ്പ്. അത് സിദ്ദിഖ് ഉണ്ടാക്കുന്ന കൂടായതുകൊണ്ടാണ് അറിയില്ല, ഭയങ്കര സെറ്റപ്പ് അതിൽ. ഇത് പെണ്ണല്ലേ? ഇതൊക്കെ ഇതാണ് പെണ്ണ്. നമ്മളാകെ കടിച്ചതിൻ്റെ കിട്ടുക. നമുക്ക് തൊടണോ? ഇരുവിനെ തൊടണോ? ഒരു കടിക്കുക തീരുമാനമാവും. ഒരു കടി കിട്ടുന്ന രസമുണ്ടാവും. ഒന്നിനും വെച്ചേക്ക് വീരോ, വെച്ചേക്ക്. ആ അവൾക്ക് ഭയങ്കര പേടിയാ. 1-2 പ്രാവശ്യം ഇങ്ങനെ തൊട്ട് നോക്കണം. കടിച്ചിട്ട് ഇപ്പൊ കടിച്ചിട്ടുണ്ട്. കൂട്ട് കാക്കണം. ഫിലു കൈയിട്ടേ എന്റെ കൈക്ക് വെച്ചാ പറ്റൂല. കേറുമ്പോ പാട്ടാടണോ ഇതൊക്കെ? അല്ല ഒരു മിനിറ്റ് ഞങ്ങൾ നോക്കട്ടെ. കിളിവാതിലിൽ ബാക്കി എന്തായി സിദ്ദിഖ?
ഇതിങ്ങനെ പിടി. ഓയ് അതാ കിളിയുടെ ഫിലുണ്ട് കിളി കിളിയുടെ അയ്യ അതിനെന്താ ഇഷ്ടമായിരുന്നു. സിദ്ദിഖ നിങ്ങൾ ഏതായാലും ചെയ്ത് നല്ലൊരു കാര്യമാണ്. ഒരു ഗൃഹപ്രവേശനം നടത്തുമ്പം ആ വീട്ടിലെ പെണ്ണിനെ നിങ്ങൾ ആദ്യം കയറ്റിയത്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് എനിക്ക് നിങ്ങളോട് ഒരു ബഹുമാനം ഉണ്ട് കേട്ടോ. പിടിച്ചിട്ട് കിട്ടാത്തോട്ടാ. അതാണ് എന്താ വർത്താനം? പുതിയ വീടൊക്കെ വർത്താനം പിന്നെ ചോദിക്കാം. നിങ്ങൾ ആ പൊളിഞ്ഞാടിയ വാതിൽ വെച്ച് മറ്റേ പോയിണ്ടാവും ചിലപ്പോ. രണ്ടാമത്തെ ടാസ്ക് 2. ടാസ്ക് 2 രണ്ടാളിമാടെ പിടിക്കോ? നടക്കാൻ സാധിക്കില്ല. കാരണം രണ്ടാളും ഞാൻ കയറിയാലോ? ആണുങ്ങളാ. ഞാൻ കയറട്ടെ? ഇരിക്ക 67 ഇന്ന് താങ്ങുമോന്ന് എനിക്ക് ഡൗട്ടാണ്. 67 ഞാനാ 67. നിങ്ങളുടെ പറയണ്ട, സർപ്രൈസ് ആയിക്കോട്ടെ. എന്തിനാ പറയുന്നത്? ഈ അടി കിട്ടോ ഫീലു എന്റെ ഉള്ളിൽ കാട്ടെ. അടാ എന്നെ കേട്ടാ പറ്റൂല. ഇവലെ രണ്ടാളും കൂടി പിടിക്കാറുണ്ട് ഗൈസ്. എവിടെ എന്താ ഇതൊക്കെ അവലെ പേര്? അതിന്റെ അപ്പുറത്തൂടെ ആരോ പോവുണ്ടല്ലോ. സിപ്പപ്പ് പോയി നേരത്തോ? ഒന്ന് വാങ്ങിയൊരു ഇന്നെ നോക്കണേ. എന്നോട് പറയാ കേറിക്കോ. ഞാൻ നല്ലൊരു ഐഡിയ പറഞ്ഞുതരാം. ഞാനിതൊന്നും ഈ റിസ്ക് ഒന്നും കഴിയട്ടെ. എന്നിട്ട് എന്റെ ഐഡിയ സ്വീകരിക്കാം. പറയും നിങ്ങൾ രണ്ടിനും പാടെ ഒരു വടി എടുത്താണ്ട് ആട്ടി തൊളിച്ചാണ്ട് ആ ഇതിൻ്റെ ഉള്ളിലാക്ക, ചട്ടിക്കാക്ക. എന്നിട്ട് ആ ചട്ടി ഇങ്ങോട്ട് കൊണ്ടുവരാ പോരെ. എന്ത് സിമ്പിൾ അല്ലേ? എന്താ ഫിലു നിങ്ങൾ കൊമ്പ് വെച്ചെടുത്തില്ലല്ലോ പുതിയ വീട്ടിൽ കൊമ്പൊക്കെ വെച്ചു കാണാഞ്ഞിട്ടാ. ഞാൻ എന്റെ ചെടി മാത്രം. അതാ കലാപരിപാടി തുടങ്ങുകയാണ്. ഒരാൾ ആ തൽക്കലുണ്ട്, ഒരാൾ ഈ തൽക്കലുണ്ട്. യെസ്, കണ്ണുക്കൊക്കെ വന്ന് കുത്തല്ലട്ടാ. ഇരോ ഇതിനൊരു നെറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മള് വാങ്ങിനി ഇവിടുന്ന് ആരെടുത്ത് പോയി. ഇയാടാ ഒന്നും എൻ്റെ ചിലപ്പം ഒരാൾ ഷിംഗിളാണ് കേട്ടോ. എന്താ ഇതിന്റെ കുട്ടികളാണ്. കുട്ടിയേനി 5 എണ്ണം ഉണ്ടായിനി. പക്ഷെ ഏതാട്ടാ പോയെന്നൊരു പിടുത്തമില്ല. 5 കുട്ടികളുണ്ടായിനി. നമ്മളിത് പിന്നെ പൈസക്കും വേണ്ടിയല്ല ഇതാക്കണമെന്നുള്ളതുകൊണ്ട് ഇതൊക്കെ രസമാണ്. എനിക്കിതൊന്നും ഇല്ലാതെ കഴിയൂല. ഞാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതൊക്കെ അത് വേറെ സത്യം. സഹകരിക്കും. ഞാനും കുഴങ്ങനെ, ഇജ്ജും കുഴങ്ങനെ. നമ്മൾ രണ്ടാളും ഒരു സഹകരണ മനോഭാവത്തോടു കൂടി മുന്നേറിയാൽ നമുക്ക് രണ്ടാൾക്കും വേഗം തീരുമാനമാകും. ബാ ബാ ബാ
എൻ്റെ മകനോടുകൂടി കാര്യം പറഞ്ഞ് മനസ്സിലാക്കി നോക്കിയാ നമ്മള് അണ്ടി കിട്ടുവേ വാ ഇത്രയും വലിയ കൂടായതാ പ്രശ്നം. നിങ്ങള് ചിന്തിക്ക ഓർമ്മയില്ലാതെ ഫിലുവിനെ വിളിക്കണ ഒരു അടി കിട്ടുമെന്നൊക്കെ ലവ് ബേർഡ്സിനോട്. കിട്ടിയോ? എവിടെ കിട്ടണ്? അല്ല എനിക്ക് ഇപ്പൊ തൽക്കാലം ഒരാളെ കിട്ടിയാൽ മതി. ഒരാളെ ഇതിലിട്ട് പോണേ വളരെ മോശമാണ് ഇത്. ആ കുട്ടി ആ പിന്നെ ഒറ്റക്ക് നിൽക്കുന്നതിന് ഡിപ്രഷൻ അടിച്ച് ചാവും. അതാ കിട്ടി കൊല്ലലിടുക. ഫിലോ കിട്ടി. വാ വാ വാ. എനിക്കെന്താ പറയാല്ലേ? മാവിന്യാ എന്താ പേര്? എന്താ പേര്? മറ്റേ ആളെവിടെ? എന്ത്? അതിനെ കണ്ടപ്പോഴാ സമാധാനമായി. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ. ഐ എന്തൊരു സോ കാണാനില്ലേ. ഫിലു തത്ത എവിടെ പോയോക്ക്? ഫിലു അടിപൊളിയാണ് കേട്ടോ കിട്ടിക്ക. കുറച്ചുകൂടി ഒരു പച്ചപ്പ് വേണം, കുറച്ചുകൂടി ചെടികൾ വേണം സൈഡിലൊക്കെ. ഇനിയിപ്പോ കാട്ട് കൊണ്ടുപോയിടുക അതുപോലെ നമുക്ക് പാവണ്ടിട്ട് വെള്ളം കൊടുക്കി. ഇതെവിടെ കുത്തിട്ട് എവിടെ കുടുക്കിടാന്? അല്ലത് ഇതിങ്ങനെ ചുമരുമക്ക് പടർന്നോളൂ. മണി പ്ലാന്റ് പൈസ ഉണ്ടാവട്ടെ നല്ലോണം. നമ്മളുടെ ആ മണി പ്ലാന്റ് കാണിച്ചിട്ട് ഇപ്പൊ കാണിച്ചുതരാം. ഞങ്ങളെ മണി പ്ലാന്റ് ഞങ്ങൾ കാണിച്ചുതരാം. ആ ഇതാണ് ഞങ്ങളെ മണി പ്ലാന്റ്. അതിനാണ് ഇവിടുന്ന് പൈസ. ഇത് ഒരിലക്ക് എത്ര ഇതുക? ആ ഒരിലക്ക് നല്ല പൈസ ഉണ്ട്. ആ നിങ്ങൾ അതിൻ്റെ ഉള്ളിക്കട്ട് കയറി എന്നാല് എന്നെ കളകളും കിളികളും കുയിലുകൾ അതാണ്. അടിപൊളിയായിന് ഇനി എന്നോട് ചോദിക്കരുത്. ആ എനിക്ക് നല്ല ഇഷ്ടായിട്ട് സംഭവം. നമ്മളെ വീട് നമുക്ക് ഇങ്ങനെ ആക്കണം. ഈ കൂട് ഇങ്ങനെ ആക്കി നമ്മള് ഉണ്ടാക്കുന്ന വീട് എങ്ങനെ ഇൻഷാ അല്ലാ. പിന്നെന്താ ഇനിയിപ്പം ഇത് പുതിയ ആൾക്കാർക്ക് ആർക്കെങ്കിലും ഉണ്ടാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇതിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ എന്ന് പറയുന്നത് ഇതേപോലുള്ള ഫ്രെയിം, ഒരു വീടിന്റെ ഷേപ്പിലുള്ള ഫ്രെയിം, അത് ആരോടും ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരണം. ബാക്കിയുള്ള ആവശ്യമുള്ളത് 1 മീറ്റർ നെറ്റ്, അതേപോലെ തന്നെ മഞ്ഞ പിടിയുള്ള ചുറ്റി മഞ്ഞനാണോ, അതേപോലെ തന്നെ നെറ്റ് കട്ടർ. നെറ്റ് കട്ടർ അതിനാ ഇതെന്തിനാ? ഇത് കറക്റ്റ് ഷേപ്പിലൊക്കെ കട്ട് ചെയ്യണ്ടേ. അപ്പൊ ഈ ഉപകരണങ്ങളൊക്കെ ഉണ്ടായാൽ അതിനോട് നഖം മുറിക്കാൻ പറ്റുമോ? നെയിൽ കട്ടർ എന്നൊക്കെ പറഞ്ഞ പോലെ. ഇതെന്താ സാധനം? എന്താ ഇത്?
നെറ്റ് കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കട്ടറാണ്. ആണല്ലേ? അതിന്റെ പേര് അതന്നെയാണോന്ന് എനിക്കറിയില്ല. അതാ ഞാൻ ചോദിച്ചത്. ഞാൻ നെറ്റാണ് കട്ട് ചെയ്ത്. അപ്പൊ ഞാൻ നെറ്റ് കട്ടറാക്കി. ഓക്കെ ഓക്കെ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ ഈ യൂട്യൂബ് ചാനലായിട്ടുള്ള സിദ്ധു വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.